ഇനി ഞാൻ നിങ്ങളോട് പറയട്ടെ, ഈ മൗലവിയെ വിശ്വസിക്കാൻ മുസ്ലിമുകൾക്ക് കൊള്ളുമോ എന്ന് എന്റെ പ്രസംഗത്തിന്റെ ബാക്കിയും കൂടി പൂർണ്ണമായി കേട്ടിട്ട് മുസ്ലിമുകൾ തീരുമാനിക്കുക. വെക്കുമോനെ, ഇവിടെ അദ്ദേഹം പറഞ്ഞ വിഷയങ്ങളൊന്നും വിട്ടുപോകുമെന്ന് നിങ്ങൾ കരുതില്ല. ചിലർക്ക് ടെലിഫോണിന്റെ മക്കളില്ല, മൊബൈൽ ഫോണിന്റെ മക്കളാണ്. ഇൻഷാല്ലാ മക്കളെ ഞാൻ മൗലവിയെ വേറെ കാന്തപ്പുറം ഉസ്താദ് അവതാരിക എഴുതിയിട്ടുണ്ടോ ഇല്ലേ എന്നൊരു ചർച്ചയുണ്ട്. അത് ഇൻഷാല്ലാ മൗലവി കാണിച്ച തട്ടി ഞാൻ നിങ്ങൾക്ക് വ്യക്തമായി കാണിച്ചു. അതുപോലെ വേറൊരു മക്കള ഞാൻ ആയത്ത് ദുർവ്യാഖ്യാൻ ചെയ്തു, ആയത്തി ആദ്യ ഭാഗം കട്ടു, അവസാന ഭാഗം കട്ടു, അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് പറഞ്ഞിട്ട് വേറൊരു പ്രശ്നമുണ്ട്. ഇൻഷാല്ലാ അതും ഞാൻ കേൾപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ തുടങ്ങി അദ്ദേഹം ഇവിടെ പറഞ്ഞ ഒരു വിഷയവും ഞാൻ മനഃപൂർവ്വം വിട്ടുപോകുന്നില്ല. അഥവാ ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചാൽ അതിന്റെ മറുപടി ഇൻഷാല്ലാ ഞാൻ ഉൾപ്പെടുത്തി. കണ്ടോ, മനഃപൂർവ്വം വിട്ടുപോകില്ല, വല്ലതും വിട്ടുപോയിട്ട് നിങ്ങൾ ചൂണ്ടിക്കാണിച്ചാൽ ഞാൻ പറയുന്ന വരെ ഞാൻ പറഞ്ഞിട്ട് അതൊക്കെ അയാൾ ക്ലിപ്പിംഗ് എന്നങ്ങട്ട് കട്ടിട്ട് ഇയാൾ പറഞ്ഞു ഒന്നും വിടൂല എന്നാ പറഞ്ഞത്, എന്നിട്ട് ഇതിന്റെ മറുപടി പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് മുനാഫിക്കുൽ ഖാലിസുൻ, പേരോട് മുനാഫിക്കാട്ട് ഫത്വ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇദ്ദേഹം ഇങ്ങനെ പച്ചയായി ആയിരക്കണക്കിന് ആളുകൾ നാദാപുരത്ത് വെച്ച് എന്നിൽ നിന്നേ കേട്ട ഒരു പ്രസംഗം, ലക്ഷക്കണക്കിന് ആളുകൾ വിദേശ നാടുകളിലും മുഴുവനും സിഡിയിലൂടെ കേട്ട ഒരു പ്രഭാഷണം. അൽഹംദുലില്ല എന്നൊരാൾ വിളിച്ചിട്ട് പറഞ്ഞു സൗദി അറേബ്യയിൽ നിന്ന്, ഉസ്താദെ നിങ്ങൾ പ്രസംഗം ഇപ്പോഴത്തെ പ്രസംഗം കേട്ടിട്ട് ഒരുപാട് ആളുകൾ മുജാഹിദ് നിന്ന് മാറിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഷാർജ എന്ന ചെറുപ്പക്കാരൻ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു 10 കൊല്ലം മുമ്പ് പ്രസംഗിക്കേണ്ടിയിരുന്നു ഉസ്താദെ ഇത്, എങ്കിലും ഒരുപാട് ആൾ രക്ഷപ്പെട്ടു എന്ന് ഇയാളെ ചെറിയിൽ നിന്ന്. അങ്ങനെ എല്ലാ സ്ഥലത്തും എത്തിയ ഈ പ്രസംഗം, അത് ഇതേ നാലാവർത്ത് വന്നിട്ട് എന്റെ പ്രസംഗം അതിന്റെ പ്രസക്തമായ മനഃപൂർവം എന്ന ഭാഗവും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചൂണ്ടിക്കാണിച്ചാൽ ഞാൻ പറയുന്നു എന്ന ഭാഗവും അത് കണ്ടിട്ട് എന്റെ പ്രസംഗം ക്ലിപ്പ് കാണിച്ചിട്ട് ഇയാൾ മുനാഫിക്കാണ് എന്ന് ഇവിടെ വന്ന് പറയുന്ന ഈ മൗലവി ഖുർആനിന് അർത്ഥം പറയുമ്പോൾ, ഹദീഫിന് അർത്ഥം പറയുമ്പോൾ, ഇമാ നിങ്ങളെ കിതാബ് വായിക്കുമ്പോൾ, പുസ്തകം വായിക്കുമ്പോൾ, അദ്ദേഹം എത്ര കക്കൂന്നാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്, എത്ര വഞ്ചിക്കുന്നാണ് മനസ്സിലാക്കുന്നത്. ഇവിടെയാണ് നിങ്ങൾ നിഷ്പക്ഷമായി ചിന്തിക്കേണ്ടത്. ഈ മൗലൈമാരെ വിശ്വസിച്ചിട്ട് നിങ്ങൾ ആഹ്റം പളയപ്പെടുത്താമോ? ഏ സഹോദരന്മാരെ, ഇനി ഞാൻ എന്താ വിട്ടത്? അതുകൂടി നോക്കാം, അയാൾ എന്നെ പറയട്ടെ, കേട്ടോടെ. കേട്ടില്ലേ നിങ്ങളൊക്കെ, എന്തൊരു കോലുണ്ട്! എന്താണ് ഇയാളെങ്ങാനും ഒരു ഗാനമേളക്ക് പോയിരുന്നെങ്കിൽ, അല്ലേ? എന്നാലെനി ആ വിഷയം പറയാ. ബീരാൻ അവലിയപ്പാപ്പാന്ന് പറഞ്ഞ് ഒരു ഒരു ഒലിയുണ്ട്. ആ ഒലിഞ്ഞ് അദ്ദേഹം മജിദൂബായിരിക്കാം, അല്ലാതെ ആയിരിക്കാം, അത് വേറൊരു വിഷയം. ആ ഒലിഞ്ഞ് ചിലപ്പോ ഇങ്ങനെ പറയും, എന്ത്, ലാ കണ്ണ ഇല്ലല്ല, ലാ മൂക്ക ഇല്ലല്ല, ഇങ്ങനെ പറയും. അതിന്റെ അറബിയാണ് ലാ ഐന ഇല്ലല്ല, ലാ അംഫ ഇല്ലല്ല.
ഇങ്ങനെ അദ്ദേഹം പറഞ്ഞത് എന്തുണ്ട്? ഒരു മൗലൂദ് കിതാബ് ഇട്ടുപോയി. മൗലൂദ് കിതാബ് എന്ന പേരിൽ അച്ചടിച്ച് വരുന്നതിലുള്ള എല്ലാ കാര്യങ്ങളും ഏറ്റെടുക്കുന്ന ആളൊന്നല്ല ഞാൻ, അതിന വിഷയം. അതേസമയം ഈ മൗലൂദ് കിതാബ് മർക്കസിലെ ഒരു അധ്യാപകൻ പ്രകാശനം ചെയ്തു പോലും. പ്രകാശനം ചെയ്യുന്ന ആളുകൾ അത് വായിച്ചു നോക്കാറില്ല എന്നുള്ളത്, ഇപ്പൊ നേരത്തെ ഇവിടെ പ്രകാശനം ചെയ്ത പുസ്തകങ്ങൾ വായിച്ചു നോക്കുന്നവരെ വായിച്ചു നോക്കിയിട്ടില്ല. അത് എല്ലാവർക്കും അറിയുന്ന സംഗതിയാണ്, അത് വേറെ. എന്നാൽ ഇതിൽ തെറ്റുണ്ടോ എന്നുള്ളത് വേറെ വിഷയം. ഞാൻ പറയുന്നത് പ്രകാശനം ചെയ്തു എന്നത് തെളിവല്ല, മൗലൂദ് കിതാബിനുണ്ട് എന്നുള്ള തെളിവല്ല. മൗലൂദ് കിതാബ് എന്നുള്ള പേരിൽ വരുന്ന കിതാബിൽ പലതും ഉണ്ട്, അതിൽ സ്വീകരിക്കാൻ പറ്റുന്നുണ്ട്, സ്വീകരിക്കാൻ പറ്റാത്തതും ഉണ്ട്. മരിച്ചതിന് ശേഷം ഒരു പ്രത്യേക നിസ്കാരം പറഞ്ഞിട്ടുണ്ട് മൗലൂദ് കിതാബിന്. അങ്ങനെ നിസ്കാരം സ്ഥിരപ്പെട്ടിട്ടില്ല, അതുകൊണ്ട് നമ്മളെ നിസ്കരിക്കാറില്ല. അച്ചടിച്ച് വരുന്നതൊക്കെ മുജാഹിദിന്റെ പ്രസ്സിൽ നിന്ന് മുജാഹിദീങ്ങളാണ് ഏകദേശം മൗലൂദ് അച്ചടിച്ച് വിതരണം ചെയ്യുന്നത്. വച്ചുണ്ടാക്കാൻ സീറ്റ് മുഹമ്മദ് സെൻസിന്റെ മൗലൂദ് കിതാബ് അവരാണ് അധികം അച്ചടിച്ച് സ്വീകരിക്കുന്നത്. എന്തോ ആകട്ടെ, ഞാൻ പറഞ്ഞു വരുന്നത് ഈ വിഷയം പറയാം. ലാ ഇല ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ ഔലിയാക്കൾ പറഞ്ഞാൽ തെറ്റാണോ? ലാ കല്ല ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ അത് തെറ്റാണോ? ഒരിക്കലുമല്ല. അവരത് പറയുന്നത് ഏതർത്ഥത്തിലാണ് എന്നാ നോക്കേണ്ടത്. അവരത് പറയുന്നത് ഏതർത്ഥത്തിലാണ്? നമ്മളെ മൗലവിക്ക് ഏറ്റവും പിരിച്ചപ്പെട്ട ആളാണ് കെ വി എം പന്താവൂര്. അദ്ദേഹം മാനസിക രോഗിയാണെന്ന് മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. മാനസിക രോഗമുള്ള ആള് പറയുന്നത് എല്ലാം തെറ്റായിക്കൊള്ളണമെന്നില്ലല്ലോ. മാനസിക രോഗമുള്ള ആള് ചെറുപ്പം കാര്യവും പറയൂലേ, ചെറുപ്പം പറഞ്ഞിട്ട് ഭയങ്കരം കാര്യം പറയും ചില മാനസിക രോഗികൾ. അതുപോലെ കെ വി എം പന്താവൂര് ഒരു മാനസിക അസ്വസ്ഥതയുള്ള ആളാണെങ്കിലും ചിലപ്പോൾ അയാൾ കാര്യവും പറയാറുണ്ട്. അദ്ദേഹം തന്നെ മൗലവിയെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ മുജാഹിദീങ്ങളിൽ തൊക്കെ അയാളെ ടെലിഫോൺ നമ്പർ ഉണ്ട് എന്ന് കഴിഞ്ഞ പ്രസംഗത്തിൽ അയാൾ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ മുമ്പ് ഉദ്ധരിച്ചിട്ടുണ്ട്. അപ്പൊ മുജാഹിദീങ്ങളുമായി വളരെ ബന്ധമുള്ള കെ വി എം പന്താവൂര് എന്ന് പറയുന്ന മാനസിക അസ്വസ്ഥതയുള്ള മുസ്ലിയാണ് മൗലവി. ആ മൗലവി എഴുതിയിട്ടുണ്ട് വീരാനോലി അപ്പാപ്പ എന്ന് പറഞ്ഞിട്ടൊരു ബുക്ക്. ആ ബുക്ക് മാനസിക രോഗത്തിന്റെ ലക്ഷണം നിന്റെ പുറത്തും കാണാം. രണ്ട് കൈതേങ്ങളെ ഫോട്ടോ കൊടുത്ത് വീരാനോലി അപ്പാപ്പ എന്ന് പറഞ്ഞു. അപ്പൊ എന്താ സുഖമില്ല എന്നാൽ ഈ മൗലവിയുമായി മുജാഹിദീങ്ങളുമായി വളരെ ബന്ധമുള്ള ഈ കെ വി എം പന്താവൂര് അദ്ദേഹം തന്നെ ഇപ്പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്ന് വീരാനോലി അപ്പാപ്പ വിശദീകരിച്ചത് ഇതിൽ പറയുന്നുണ്ട്. ഞാൻ വായിച്ചു ചോദിച്ചേരാ ഒരു സംശയം. ലാ കണ്ണ ഇല്ലല്ലാ ലാ മൂക്ക ഇല്ലല്ലാ അനുവദിച്ച ഒരു സംശയം. ഈ വക ദിക്റുകളുടെ സദസ്സിൽ ഒരാൾ ഉപ്പാപ്പാട് ചോദിച്ചു, ലാ ഹജറ ഇല്ലല്ലാ എന്ന വാചകത്തിനർത്ഥം അള്ളാഹു അല്ലാത്ത കല്ലൊന്നുമില്ലെന്നല്ലേ? ഉപ്പാപ്പ ഒന്ന് ചിരിച്ചു. എന്നിട്ട് ചോദിച്ചു, കല്ലിനെ കണ്ടാൽ അള്ളാഹുവിനെ ഓർമ്മ വരാറില്ലേ? കല്ലിനെ കണ്ടാൽ അള്ളാഹുവിനെ ഓർമ്മ വരാറില്ലേ? അതിനർത്ഥം കല്ല് അള്ളാഹുവാണെന്നാണോ? അള്ളാഹുവിനെ നമുക്ക് ഈ കല്ലും കാണിച്ചു തരുന്നില്ലേ? അതെങ്ങനെ? പുക കണ്ടാൽ അതിനു പിന്നിൽ തീയുണ്ടെന്ന് മനസ്സിലാവാത്ത മണ്ടന്മാരുണ്ടാകുമോ? തവളയുടെ ചാട്ടം കണ്ടാൽ പിന്നിൽ പാമ്പുണ്ടെന്ന് മനസ്സിലാക്കലാണ് ബുദ്ധി. ചില വിഡ്ഢിക്കൂഷ്മാണ്ഡങ്ങൾ വില്ലു പിന്നോട്ട് വളയുന്നത് കാണുമ്പോൾ മനസ്സിലാക്കുക തോറ്റ് പിന്മാറുകയാണെന്നാണ്. വില്ലു പിന്നോട്ട് എത്ര കണ്ട് വളയുന്നുവോ അത്ര കണ്ടധികം ശക്തിയിൽ അമ്പ് മുന്നോട്ട് വരുമെന്ന് മനസ്സിലാക്കുന്നവർ ബുദ്ധിമാന്മാർ. അവർ മാത്രം രക്ഷപ്പെടും, മറ്റുള്ളവർക്ക് അമ്പേൽക്കും. അതേറ്റ ശേഷമാണ് അവർക്ക് സൽബുദ്ധി തോന്നുക. മനസ്സിലായോ? മനസ്സിലായി. ഇതെന്താണ്? ഈരാൻ ഔലിയപ്പാപ്പാനോട് ചോദിച്ചതാണ്, ലാ ഹജറ ഇല്ലല്ലാ എന്ന് പറഞ്ഞാല് അതെന്ത് നിക്കറാണ്? ഇനി മൂപ്പര് പറഞ്ഞ മറുപടി എന്ത്? ലാ ഹജറ ഇല്ലല്ലാന്ന് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായില്ല. എന്താ ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം? കല്ലും അള്ളാഹുവിനെ അറിയിക്കുന്നുണ്ട്. അപ്പൊ അള്ളാഹു ലാ ഹജറ എന്ന് പറഞ്ഞാൽ കല്ല് ഇല്ലല്ലാ അല്ല മാത്രമേ ഉള്ളൂ. കല്ലോ കല്ല് അള്ള ഉണ്ടാക്കിയിട്ടുണ്ടായത് അതൊരുള്ളതിൽ പറയാനില്ല, അത് ഉള്ളതിൽ പറയാനില്ല. അതുകൊണ്ട് ലാ ഹജറ കല്ല് ഇല്ല ഇല്ലല്ലാ അല്ല മാത്രമേ ഉള്ളൂ. ഇത് ഔലിയാക്കൾ സാധാരണ പറയുന്നതാണ്, ഞങ്ങളും സാധാരണ ചൊല്ലുന്നതാണ് ഔലിയാക്കൾ കേട്ടിട്ട്. ലാ മൗജൂദ ഇല്ലല്ലാ എന്താണ് അതിന്റെ അർത്ഥം? ലാ മൗജൂദ ഒരു സാധനവും ഇല്ല, ഇല്ലല്ലാ അല്ലാതെ ഇല്ല. അപ്പൊ ഞാനില്ലേ? ഉണ്ട്. പക്ഷേ ഞാൻ ഇപ്പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? ഞാനൊരുള്ളതിൽ പറയാനില്ല, ഞാനൊരുള്ളതിൽ പറയാനില്ല.
എന്നെ അള്ളാഹു ഉണ്ടാക്കിയിട്ടുണ്ടായതാണ്. അള്ളാഹു നശിപ്പിച്ചാൽ നശിക്കുന്നതാണ്. ഓരോ സെക്കൻഡിലും അള്ളാഹുവിൽ പ്രതീക്ഷയർപ്പിച്ച് അവനെ ആശ്രയിച്ച് നിൽക്കുന്നവനാണ്. അള്ളാഹ് അങ്ങനെയല്ല. അള്ളാഹു അഹദ്, അള്ളാഹു സമദ്, അള്ളാഹ് ഏകനാണ്. അവന് ആശ്രയമില്ല, അവനെ ആശ്രയിക്കാത്ത ഒന്നുമില്ല. ആകയാൽ യഥാർത്ഥത്തിൽ ഉള്ളവൻ അള്ളയാണ്. സൃഷ്ടികളൊന്നും ഉള്ളതിൽ പെട്ടതല്ല. ഇതാണ് ഔലിയാക്കളെ പറയുന്നതിന്റെ അർത്ഥം. ബഹുമാന